പ്രവാസികൾക്ക് നേട്ടം. യുഎഇയിൽ ഫ്ളൈറ്റിനും ബസ്സിനും മെട്രോ ട്രെയിനിനുമൊക്കെ പുറമേ ജനങ്ങൾക്കായി പുതിയ ഗതാഗത സംവിധാനം എത്തുന്നു. 2025 നാലാം പാദത്തോടെ എയർ ടാക്സി സർവീസ്, അതായത് വ്യോമ ടാക്സി സേവനം, യുഎഇയിൽ അവതരിപ്പിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇലക്ട്രിക് ഫ്ളൈയിംഗ് കാർ നിർമ്മാതാക്കളായ ആർച്ചർ. ഈ വർഷം ആദ്യം യുഎഇയിൽ എയർ ടാക്സികൾ നിർമ്മിക്കുന്നതിനും എമിറേറ്റ്സിൽ അന്താരാഷ്ട്ര ആസ്ഥാനം സ്ഥാപിക്കുന്നതിനുമായി യുഎസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയായ ആർച്ചർ ഏവിയേഷന് അബുദാബിയിൽ നിന്ന് $10,00,000 നിക്ഷേപങ്ങൾ ലഭിച്ചിരുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രധാന പങ്കാളികളായ ഇത്തിഹാദ് ട്രെയിനിംഗ്, ഫാൽക്കൺ ഏവിയേഷൻ എന്നിവരുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും ആർച്ചർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. എയർക്രാഫ്റ്റിലേക്കായി പൈലറ്റുമാരെ നിയമിക്കുന്നതിനും പരിശീലനം നൽകുന്നതിനുമാണ് ഇത്തിഹാദ് ഏവിയേഷൻ ട്രെയിനിങ്ങുമായി ചേർന്ന് ആർച്ചർ പ്രവർത്തിക്കുന്നത്. ഫാൽക്കൺ ഏവിയേഷനുമായി ചേർന്ന് ദുബായിലും അബുദാബിയിലും വേർട്ടിപോർട്ട് ശൃംഖല സ്ഥാപിക്കുകയാണ് മറ്റൊരു ലക്ഷ്യം. ആർച്ചർ മിഡ്നൈറ്റ് എന്ന പേര് നൽകിയിരിക്കുന്ന എയർ ടാക്സികൾ 4 പേർക്കിരിക്കാവുന്ന ചെറു വിമാനങ്ങളാണ്. 60 മുതൽ 90 മിനിറ്റ് വരെയുള്ള യാത്രാ ദൈർഘ്യം 10 മുതൽ 30 മിനിറ്റ് വരെയായി കുറയ്ക്കുന്നു. എയർ ടാക്സികൾ അവതരിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ നഗരങ്ങളാണ് അബുദാബിയും ദുബായിയും. എയർ ടാക്സിയുടെ വിലയിരുത്തലിനും പരിശോധനയ്ക്കുമായി ആദ്യ ഉൽപ്പന്നം കമ്പനി യുഎസ് വ്യോമസേനയ്ക്ക് കൈമാറിയിരുന്നു. സെപ്റ്റംബറോടെ 400+ ടെസ്റ്റ് ഫ്ളൈറ്റുകളും നടത്തി. 4 സ്റ്റേഷനുകളാണ് ആദ്യഘട്ടത്തിൽ പ്രവർത്തനം തുടങ്ങുന്നത്. മഴനാദത്തേക്കാൾ കുറഞ്ഞ ശബ്ദത്തിലായിരിക്കും എയർ ടാക്സിയുടെ സഞ്ചാരം. ശബ്ദ തീവ്രത 45 ഡെസിബലിനേക്കാൾ കുറവായിരിക്കും. ഹെലികോപ്റ്ററിനേക്കാൾ സുഖകരമായ യാത്രയാണ് ദുബായ് വാഗ്ദാനം ചെയ്യുന്നത്. അത്യാധുനിക യാത്രാ സംവിധാനം വരുന്നതോടെ നഗരത്തിലെ ഗതാഗത തിരക്ക് ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നും എയർപോർട്ടിൽ നിന്ന് ഹോട്ടലുകളിലേക്ക് സുഗമമായ യാത്ര സാധ്യമാവുമെന്നും ആർടിഐ പബ്ലിക് ട്രാൻസ്പോർട്ട് ഏജൻസി ട്രാൻസ്പോർട്ട് സിസ്റ്റംസ് ഡയറക്ടർ ഖാലിദ് അൽ അവാധി പറഞ്ഞു. പ്രാരംഭഘട്ടത്തിൽ ദുബായ് എയർപോർട്ട്, ഡൗൺടൗൺ, ദുബായ് മറീന, പാം ജുമൈറ എന്നീ 4 ഇടങ്ങളിലാണ് എയർ ടാക്സി ലഭ്യമാവുക. പൈലറ്റിന് പുറമെ 4 യാത്രികർക്ക് സഞ്ചരിക്കാം. മണിക്കൂറിൽ 320 കിലോമീറ്ററാണ് പരമാവധി വേഗം. എയർ ടാക്സി പറന്നു തുടങ്ങുന്നതോടെ ദുബായിയുടെ വിനോദസഞ്ചാര മേഖലയുടെ വളർച്ചയും ഉയരുമെന്നാണ് പ്രതീക്ഷ. പറക്കും കാറുകൾ യുഎഇയിൽ നിർമ്മിക്കുന്നതിനും അബുദാബിയിൽ അന്താരാഷ്ട്ര ആസ്ഥാനം സ്ഥാപിക്കാനും ആർച്ചർ ഈ വർഷമാദ്യം നിക്ഷേപം നടത്തിയിരുന്നു. സർവീസുകൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ ഇത്തിഹാദ് ട്രെയിനിംഗ്, ഫാൽക്കൺ ഏവിയേഷൻ എന്നിവയുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. എയർക്രാഫ്റ്റുകൾ പ്രവർത്തിപ്പിക്കാൻ യോഗ്യരായ പൈലറ്റുമാരെ റിക്രൂട്ട് ചെയ്യാനും പരിശീലിപ്പിക്കാനുമുള്ള ചുമതല ഇത്തിഹാദ് ഏവിയേഷനാണ്. എയർപോർട്ട്, പൈലറ്റ്, ക്യാബിൻ ക്രൂ എന്നിവർക്കായുള്ള പരിശീലന കോഴ്സുകളാണ് ഇത്തിഹാദ് വാഗ്ദാനം ചെയ്യുന്നത്. ഫാൽക്കൺ ഏവിയേഷന് സഹകരണത്തോടെയാണ് അബുദാബിയിലും ദുബായിലും വേർട്ടിപോർട്ട് ശൃംഖല വികസിപ്പിക്കുന്നത്. മൂല്യനിർണയത്തിനായി ആദ്യ പറക്കും കാർ ആർച്ചർ ഏവിയേഷൻ യുഎസ് എയർഫോഴ്സിന് കൈമാറിയിരുന്നു. എയർ കാറുകളുടെ ഭാരം, പ്രകടന നിലവാരം തുടങ്ങിയവ വിലയിരുത്താനും ആവശ്യമായ മാറ്റങ്ങൾ നടത്താനും പരീക്ഷണ പറക്കലുകൾ നിർണായകമായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.